അച്ഛൻ ഞാൻ പറയുന്നത് ശരിയാണ്. അനുഭവം അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ എപ്പോഴാണോ സ്ത്രീകൾ ഈ രംഗത്തൊക്കെ പുരുഷനെ പോലെ വിരാജിക്കാൻ തുടങ്ങിയത്, വഴി മാറിയിട്ട്. നിങ്ങൾക്ക് എങ്ങനെ എന്നെ എങ്ങനെ വേണമെങ്കിൽ കൈകാര്യം ചെയ്യാം, ഞാൻ ഇരുന്ന് തരാം. കാരണം ഞാൻ അറിയുന്നിടത്തോളം രാജകീയമായൊരു സ്വയംവരമാണ് ഗർഭാധാനം. ഒരു സ്ത്രീയുടെ ഉത്തമ മനസ്സിൽ, പാകപ്പെട്ട മനസ്സിൽ 110 ദശലക്ഷം വരെയൊക്കെ വരുന്ന ബീജങ്ങൾ തുള്ളിച്ചാടി വരുമ്പോൾ തൻ്റെ പാരമ്പര്യത്തിലേക്ക് ഉതകുന്നതും വരുംകാലത്ത് തന്നെയും തൻ്റെ ഭർത്താവിനെയും തൻ്റെ പാരമ്പര്യത്തെയും ഭംഗിയായി കൂട്ടിക്കൊണ്ടു പോകുന്നതും കാലാതീതമായിരിക്കുന്ന സത്യത്തെ പ്രഘോഷണം ചെയ്യാൻ പറ്റിയതുമായ ഒരു ഉത്തമ സന്താനത്തെ തനിക്ക് വേണമെന്ന് തോന്നുന്ന വിനയവും സൗശീല്യവും നിലനിൽക്കുന്ന ഒരു സ്ത്രീ ആ 110 ദശലക്ഷം ബീജങ്ങളിൽ നിന്ന് ഒന്നിനെ മാത്രമാണ് തിരഞ്ഞെടുക്കുന്നത്. ആ സ്വയംവരം സ്ത്രീയുടെ അംഗതലങ്ങളിൽ മാത്രം നടക്കുന്നതാണ്. എവിടെ എന്നുവരെ ഉത്തമ സ്ത്രീകൾ ഉണ്ടാകുമോ അന്നുവരെ മാത്രമേ ഉത്തമ സന്താനങ്ങൾ ഉണ്ടാകും. ഇത് നല്ലപോലെ അറിഞ്ഞായിരിക്കണം വാര്യവിദൻ ഭംഗിയായി പറഞ്ഞത്, മാതാപിതാക്കളുടെ ആഹാരജന്യമായ രസവും ദോഹദകാലത്തെ ഗർഭിണിയുടെ ആഹാരജന്യമായ രസവും നിങ്ങൾക്ക് സ്വയംവരം മനസ്സിലായോ എന്നറിയില്ല. ക്ലിയറായി? ക്ലിയറായി? വൈദ്യശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ രഹസ്യമാണ്. അതുകൊണ്ടാണ് പഴയ സ്ത്രീകൾ സ്ത്രീകൾക്ക് പറഞ്ഞുകൊടുത്തത് മര്യാദയ്ക്ക് ജീവിക്കാൻ. തങ്ങൾക്കോ അടിച്ചുപൊളിച്ച് ജീവിക്കാൻ പറ്റിയില്ല, ഈ പുരുഷന്റെ ആധിപത്യമൊക്കെ അനുഭവിച്ച് മടുത്തുവെന്ന് തോന്നിയ 60 വയസ്സിൽ താഴെയുള്ള പഴയ പെണ്ണുങ്ങളാണ് ഇന്നത്തെ പെൺകുട്ടികളെ വഴിതെറ്റിച്ചതും നശിപ്പിച്ചതും. അതുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നരകേറിയ നിങ്ങളുടെ ജീവിതത്തിന് നരമാറ്റാനുള്ള ഔഷധങ്ങൾ തെച്ചതുകൊണ്ടായില്ല, നിങ്ങളുടെ അന്ധകരണം വെളുപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ഞാൻ പുത്തൻ കുട്ടികളെ അല്ല കുറ്റം പറയുന്നു. Am I right? ഇന്നലത്തെ നിങ്ങളുടെ ആഹാരം വഴി വന്ന സ്വപ്നങ്ങളാണ് ഇന്ന് കാണുന്ന ഈ വൈകല്യങ്ങളുടെ മുഴുവൻ കാരണം. അത് ഒറ്റയടിക്ക് മാറ്റാൻ ഗവൺമെന്റുകളുടെ പക്കലൊന്നും ഒരൌഷധവും ഉണ്ടാവില്ല. വാര്യവിദൻ അതാ സൂചിപ്പിച്ചത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആഹാരരസം വഴിയും ജീവികളുടെ അവയുടെ രോഗങ്ങളും ആവിർഭവിക്കുന്നു. അദ്ദേഹം അവിടെ നിർത്തിയില്ല, ഒരടിക്കുറിപ്പൂടെ പറഞ്ഞു. എന്നാൽ വെള്ളം പാഞ്ചഭൗതികമായ രസസംബന്ധിയാകുന്നു. ആ വെള്ളം മതി രോഗശമനത്തിൽ. അദ്ദേഹം അതിന്റെ ഔഷധം കൂടെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അല്പം വെള്ളം എടുത്തു വച്ച്, നല്ല മനസ്സാണ് നിങ്ങൾക്കെങ്കിൽ ആ മനസ്സിനെ വെള്ളത്തിലേക്ക് സംപ്രേഷണം ചെയ്യാം, അതെടുത്തു കൊടുത്താൽ രോഗം മാറും. വെള്ളത്തിന് മാത്രമാണ് നിയതമായ ക്രിസ്റ്റലീകരണമില്ലാത്തത്. വെള്ളം ദുഷിക്കുന്നത് സമീപസ്ഥമായ മനസ്സുകൊണ്ടാണ്. വെള്ളം ശുദ്ധമാക്കാൻ മനസ്സു മതി. ഇതിന്റെ പേരിൽ വൈദികമായൊരു ശാഖ തന്നെ വളർന്നിട്ടുണ്ട്, ആപോഹിഷ്ഠ എന്ന്. ജലമെടുത്ത് കയ്യതിലേക്ക് വയ്ക്കുമ്പോൾ
മാറി മറി. ഈ അന്ധവിശ്വാസം നിങ്ങൾക്ക് നന്നായി വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളുടെ പഴയ പ്രസിഡന്റ്, കഴിഞ്ഞ തലമുറയിലെ ശാസ്ത്രജ്ഞൻ, എന്താ അങ്ങയുടെ പേര്, അബ്ദുൾ കലാം, അദ്ദേഹത്തിന്റെ വിങ്സ് ഓഫ് ഫയർ എന്ന് പറയുന്ന ഒരു പുസ്തകം കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. അഗ്നിച്ചിറകൾ ആ ഗ്രന്ഥത്തിന്റെ ഒരു ഭാഗത്ത് രണ്ടാം പേജില്, അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ രണ്ടാം പേജില് അദ്ദേഹത്തിന്റെ പിതാവും രാമേശ്വരത്തെ പൂജാരിയും തമ്മിൽ സംഭാഷണം നടത്തുന്നതും ജലത്തിന്റെ അത്ഭുതങ്ങളെക്കുറിച്ചുള്ളൊരു ചർച്ചയും, അത് ശാസ്ത്രം പഠിക്കുന്ന അദ്ദേഹത്തിന് മനസ്സിലാവില്ലെന്ന പിതാവിന്റെ വാക്കും, അങ്ങനെയാണെന്നാണ് എന്റെ ഓർമ്മ. Am I right? വ്യക്തമായി രേഖപ്പെടുത്തി നിങ്ങൾക്ക് വായിച്ചു. ക്രിസ്റ്റലീകരണമൊന്നും അതിലില്ല, കാരണം നിങ്ങളിൽ ചിലരെങ്കിലും നെറ്റ് ചുളിച്ചെന്നെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് തരാവുന്ന ഒരു സാധനം ഈ ശാസ്ത്രജ്ഞന്റെ ഈ പുസ്തകത്തിന്റെ രണ്ടാം പേജാണ്, നിങ്ങൾക്ക് വായിച്ചു. എല്ലാ മതങ്ങളും ജലത്തെ ഉപാസിക്കുകയും ജലത്തെ ആരോഗ്യത്തിന് കാരണമായി ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ശരിയാണോ വച്ചത്? അതുകൊണ്ട് വാര്യോവിധനാണ് ആ വഴിയിൽ ചിന്തിച്ചത്. പക്ഷേ അടുത്തയാൾ എഴുന്നേറ്റ് പറഞ്ഞു, അതും ശരിയല്ല. ആ ശരി പോരാ, ഇവിടെ ശരിയല്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്നല്ല അർത്ഥം, ഭാഗികമായ ശരിയാണ്. ചിലപ്പോൾ നല്ലപോലെ ഞാൻ സമയം ഓർക്കും. എൻ്റെ ക്ലോക്ക് എന്ന് പറയുന്നത് ഇവരാണ്. കാരണം പണ്ടൊരു സ്വാമി ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ പ്രസംഗം ഇങ്ങനെ മൂത്ത് വന്നു, സ്വാമി അങ്ങ് ആവേശത്തിലായി. അപ്പോൾ ആവേശത്തിലായപ്പോൾ ഒരു കൊച്ചെഴുതേറ്റ് പറഞ്ഞു, ഇത്രയും പാടാണ് സ്വർഗത്തിൽ പോകാനെങ്കിൽ നമുക്ക് വീട്ടിൽ പോയി കഞ്ഞി കുടിക്കാവുന്ന. അങ്ങനെ എങ്ങാനും വല്ല കുഞ്ഞുങ്ങളും പറഞ്ഞാൽ ഞാൻ സമയമാണ്. പിന്നെ എനിക്ക് ഓർമ്മ വരുന്ന ഒരു അച്ഛനെയാണ്. അച്ഛനിങ്ങനെ താടി രണ്ടു വശത്തേക്കായിരുന്നു, രണ്ടു വശത്തേക്ക് താടി നിൽക്കുന്ന അച്ഛൻ. അപ്പോൾ അച്ഛനിങ്ങനെ അടിച്ച് പ്രസംഗിക്കുകയാണ്, രാവിലെ തുടങ്ങിയതാണ്, 12:30 ആൾക്കാരിൽ നിന്ന് അങ്ങനെ അടിക്കുകയാണ്. അന്നമ്മ ഇത് കേട്ടിങ്ങനെ സന്തോഷിച്ച് കരയുകയാണ്, കണ്ണുനീരിങ്ങനെ ഒഴുക്കുക. അച്ഛൻ ആവേശം കൂടി, അന്നമ്മ മാത്രമേ എഴുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഉറക്കായി. എന്നാലും അച്ഛൻ തീരുമാനിച്ചു, ഒരാൾ തന്റെ പ്രഭാഷണം ചെയ്തു. പരിപാടിയൊക്കെ കഴിഞ്ഞ് അന്നമ്മ അടുക്ക വിളിച്ച് ചോദിച്ചു, അന്നമ്മ നിനക്ക് എന്റെ പ്രഭാഷണം? എന്റെ അച്ഛോ, അതൊരു കഥയാണ്. അച്ഛനിങ്ങനെ മുകളിലോട്ടും താഴോട്ടും പോകുമ്പോൾ അച്ഛന്റെ ഈ രണ്ടു വശത്തേക്കുള്ള താടി പൊങ്ങുകയും താഴുകയും ചെയ്യുമ്പോൾ എന്റെ ഈ ആഴ്ച ചത്തുപോയ മുട്ടനാടിനെ ഞാനങ്ങ് ഓർക്കും. അങ്ങനെയൊക്കെ ചിലപ്പോൾ വരുമ്പോ പോയോ, അങ്ങനെയൊക്കെ വരുമ്പോ ഞാൻ സമയം ഓർക്കും, ഇല്ലെങ്കിൽ ഞാൻ സമയം മറന്നു. അപ്പോ രോഗങ്ങള് അങ്ങനെയല്ല എന്നൊരാൾ പറഞ്ഞതിനെ മറ്റേയാൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം തെറ്റാണെന്നല്ല. ആ ശരി പോരാ, അല്പം കൂടെ കൂടിയ ശരി നമുക്ക് വേണം. അതൊരു പാക്ഷികമായ ശരിയാണ്. ഭാരതീയർ പണ്ട് വിശ്വസിച്ചിരുന്നത് തെറ്റുകളില്ല, വാസനകളുടെ ലോകത്ത് താഴ്ന്ന ശരികളും വലിയ ശരികളുമേ ഉള്ളൂ. നമ്മൾ സഞ്ചരിക്കുന്നത് താഴ്ന്ന ശരിയിൽ നിന്ന് വലിയൊരു ശരിയിലേക്കാണ്. നിങ്ങൾ പഠിച്ചിരിക്കുന്നത് തെറ്റും ശരിയുമാണ്. തെറ്റാണെങ്കിലും നടക്കില്ല, ഈ ലോകത്ത് നടന്നതൊക്കെ ശരിയാണ്, ശരിയായതുകൊണ്ടാണ് നടന്നത്. നമുക്ക് ആ ശരി പോരാ, അതാണ് നമ്മുടെ അഭിപ്രായം. ക്ലിയർ? ഇത് പ്രത്യേകം തലയിലോർത്തണം. അതുകൊണ്ട് ഹിരണ്യാക്ഷൻ പറഞ്ഞു, രോഗങ്ങൾ രസജന്യമല്ല, ആത്മാവും മനസ്സും രസജന്യമല്ല. രസജന്യമാണ് രോഗങ്ങളെങ്കിൽ അത്
ശബ്ദജന്യവുമായിരിക്കണം. പുരുഷൻ പഞ്ചമഹാഭൂതവും കൂടി ചേർന്ന ഷഡ്ധാതുജന്യമായതുകൊണ്ട് രോഗങ്ങൾ ഷഡ്ധാതുജന്യമാണ്. രസം, രക്തം, മാംസം, മേദസ്, അസ്ഥി, മജ്ജ, ശുക്രം, ഇവിടെയൊക്കെ ആ രോഗം വരുന്നത്. ആ രോഗങ്ങൾ എങ്ങനെയാണ് രസജന്യമാകുന്നത്? ധാതുജന്യമാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. അപ്പൊ കേട്ടുകൊണ്ടിരുന്ന ഒരാൾ പറയുമ്പോഴാണ് മറ്റൊരാൾക്ക് ഈ പറയാനുള്ള ആവേശം ഉണ്ടാകുന്നത്. മറ്റേയാൾ എഴുന്നേറ്റു. ശൗനകൻ, മാതാപിതാക്കന്മാരില്ലാതെ ഷഡ്ധാതുജന്യമായ സ്ഥൂല പുരുഷൻ ഉണ്ടാവില്ല. കൂടാതെ മനുഷ്യനിൽ നിന്ന് മനുഷ്യൻ, പശുവിൽ നിന്ന് പശു, കുതിരയിൽ നിന്ന് കുതിര എന്ന ക്രമത്തിൽ ഉണ്ടാകുന്നുള്ളൂ. മാത്രമല്ല പൈതൃകമായി പ്രമേഹം, കുഷ്ഠം മുതലായ രോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് രോഗങ്ങൾക്ക് കാരണം മാതാപിതാക്കളാണ്. നിങ്ങൾ പഠിച്ചത് ഇത് ഒരു 100 വർഷം മുമ്പ് ഗ്രിഗർ മെൻഡൽ കണ്ടുപിടിച്ചതാണെന്നാണ്. നിങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരുടെ കണ്ടെത്തൽ അതിനെത്രയോ 100 വർഷങ്ങൾക്ക് മുമ്പാണ്. എന്നിട്ടിത് കാണാതെ പഠിച്ച് പരീക്ഷ എഴുതേണ്ടി വരിക, എന്നിട്ടിത് മറന്നുപോവാ, തലേ നിൽക്കുവോ? കാരണം പാരമ്പര്യ ജനിതകത്തിൽ ഇതില്ല. ജനിതക സീമയുടെ എല്ലാ അംശങ്ങളിലും നിലനിൽക്കുന്ന ഈ സാധനം ആ പരീക്ഷത്തിൽ വച്ച് ശൗനകനാണ്. മാതൃജവും പിതൃജവുമാണ് രോഗങ്ങളുടെ കാരണം. അതും പൂർണ്ണമായി ശരിയല്ല. എല്ലാ രോഗങ്ങളും അങ്ങനെയല്ല. ചില രോഗങ്ങൾ അങ്ങനെ ഉണ്ടായേക്കാം. കൂടിയ ശരി ആവശ്യമാണ്. ഭദ്രകാപ്യൻ എഴുന്നേറ്റു, അത് ശരിയല്ല. മാതാപിതാക്കന്മാരിൽ നിന്നാണ് ജന്മവും രോഗവുമെങ്കിൽ അന്ധന്റെ പുത്രൻ അന്ധനാകണം. അതാണ് അദ്ദേഹം പ്രത്യക്ഷമായി കൊണ്ടുവന്ന വാദം. മാതാപിതാക്കന്മാരുടെ പൂർവോൽപത്തിയും നിശ്ചയമില്ല. അതിനാൽ കർമ്മഫലമനുസരിച്ചാണ് രോഗങ്ങൾ. കർമ്മം കൂടാതെ പുരുഷനും രോഗങ്ങളുമില്ല. അതനുസരിച്ചാണ് എണ്ണമറ്റ ക്രിയകളുണ്ടായത്. സത്കർമ്മങ്ങൾ ചെയ്ത് രോഗം മാറുമെന്ന് പറയുന്നത് പശുദാനം, അത് ഇതൊക്കെ ഈ ഭദ്രകാപ്യന്റെ വാദത്തിൽ നിന്നുണ്ടായത്. അതൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ചില രോഗങ്ങളൊക്കെ മാറുന്നു. കാരണം തൊടുപുഴ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് ഒരു മലയുണ്ട്, കുളമറ്റമോ മറ്റോ ആണ്. തൊടുപുഴക്കാരുണ്ടോ? അവിടെ ഈ തൈപ്പൂയത്തിൻ്റെ ഉറവപ്പാറ ഉളമറ്റമാണെന്ന് തോന്നുന്നു. കൊടയത്തൂരല്ലെന്നാ എനിക്ക് തോന്നുന്നു. ഉറവപ്പാറ ഉളമറ്റമാണ്. അങ്ങനെയാണ് എൻ്റെ ഓർമ്മ. ധാരാളം ആളുകൾ അവിടെ പോകും. ഉപ്പും കുരുമുളകും ഇടാനാണ്. അത് അരിമ്പാറയൊക്കെ പോകുമെന്നാണ് വിശ്വാസം. പോയവരുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ അത് ചില കർമ്മമാണ്. ചിലർ പശുവിനെ ദാനം ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാറുമെന്നുള്ളത് ഭദ്രകാപ്യന്റെ ഈ വാദം നിലനിൽക്കുന്നതാണ്. അങ്ങനെ ഒട്ടേറെ കർമ്മങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ധാരാളം ആളുകൾ പഴയ്ക്കും മറ്റേ തിരുവല്ലയ്ക്ക് അടുത്തൊരു പള്ളിയുണ്ട്, പരുമലപ്പള്ളി. കാരണം അവിടെ ഒരു അച്ഛനുണ്ടായിരുന്നു പണ്ട്. ഇദ്ദേഹത്തിന്റെ ഫോട്ടോ എടുത്തത് നിങ്ങളുടെ നാട്ടുകാരനാണ്, എറണാകുളംകാരനാണ്. എസ് പത്മനാഭൻ നായർ ആൻഡ് കമ്പനിയുടെ ആദ്യത്തെ ആൾ. കേട്ടിട്ടുണ്ടോന്നറിയില്ല. നിങ്ങൾ അദ്ദേഹത്തെ കേട്ടിട്ടുണ്ടോന്നറിയില്ല. സായിപ്പിന്റെ അടുക്കുന്ന ഫോട്ടോഗ്രാഫി പഠിച്ച്
ധാരാളം ഫോട്ടോ എടുത്തിട്ടുള്ള ആളാണ്. അദ്ദേഹം ആ ഫോട്ടോ എടുത്തു. ധരംകൃഷ്ണൻ എന്നായിരുന്നു മറ്റോ റൈറ്റ്. അദ്ദേഹത്തിന്റെ ഫോട്ടോ ശേഖരത്തിൽ പ്രകാശമില്ലാതെ പ്രകാശിക്കുന്ന ചിത്രം എന്ന് രേഖപ്പെടുത്തി ആർക്കൈവ്സിൽ സൂക്ഷിച്ചിട്ടുള്ള ചിത്രമാണ്. യാതൊരു പ്രകാശത്തിന്റെയും സാന്നിധ്യത്തിലല്ലാതെ ആ പിതാവിന്റെ ചിത്രം അദ്ദേഹം എടുത്തിട്ടുണ്ട്. ഫോട്ടോഗ്രാഫിയെപ്പറ്റിയും ഫോട്ടോഗ്രാഫിയുടെ പിന്നിലെ കലകളെപ്പറ്റിയും പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ശ്രമിച്ചു നോക്കാം. അപ്പൊ അങ്ങനെ ചില കർമ്മങ്ങളുടെ മാറ്റം ചില ആളുകളെ കണ്ടാവുണ്ടാവും. ലോകത്തങ്ങനെ കൂണ് മുളയ്ക്കുന്ന പോലെ സിദ്ധന്മാർ മുളയ്ക്കാറുമുണ്ട്. കാരണം നല്ലതും ചീത്തയുമായി. കാരണം ഇതിനിടയിൽ നല്ലതേത് ചീത്ത ഏതെന്ന് തിരിച്ചറിയില്ല, മനസ്സിലായതെന്നറിയില്ല. 10 പേര് ചേർന്നാൽ ഈ വ്യവസായം നല്ലപോലെ നടത്തുകയും ചെയ്യാം. അങ്ങനെയല്ല, ധാരാളം ആളുകൾ നല്ലവരെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്. ജീവിച്ചിരിക്കുന്നവരുടെ പേര് പറയാത്തത്, അറിയാമെങ്കിൽ പോലും പറയാത്തത്, കച്ചവടം എന്റെ നാവ് കൊണ്ട് വേണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ രീതിയിൽ വരുന്ന കർമ്മം കൊണ്ടാണ്. കർമ്മത്തിന് ആ രഹസ്യവും അത് ഭദ്രകാപ്യന്റെ വാദമാണ് രോഗത്തെക്കുറിച്ച്. ഇതും ഇന്നും നിലനിൽക്കുന്നുണ്ട്. Am I right? ലോകത്ത് ഇത് കേട്ട് ഭരദ്വാജൻ എഴുതി. അത് ശരിയല്ല. കർമ്മത്തിന് മുമ്പ് അതിനൊരു കർത്താവ് വേണം. കർമ്മം കർത്താവിൽ നിന്നാണ് ഉണ്ടാകുന്നത്. തലനാരിഴ കീറിയാണ് ഇവർ ചർച്ച ചെയ്യുന്നതെന്ന് ഓർക്കണം. ഇന്നത്തെ പോലുള്ള വാദമുഖങ്ങളൊന്നുമല്ല. ഏത് കർമ്മത്തിനും ഒരു കർത്താവ് വേണം. കർത്താവ് ഒന്നും ചെയ്യാതിരുന്നാൽ കർമ്മം കാണില്ല. അങ്ങനെയുള്ള കർമ്മഫലമാണ് പുരുഷൻ. ഷഡ്ധാതുജന്യമായ പുരുഷന്റെയും രോഗങ്ങളുടെയും കാരണം അതുകൊണ്ട് സ്വഭാവമാണ്. കർത്താവിന്റെ സ്വഭാവമാണ് രോഗകാരണം. സ്വഭാവം മെച്ചപ്പെടുത്തിയാൽ രോഗം മാറും, സ്വഭാവം മോശമായാൽ രോഗങ്ങളുണ്ടാകും. ഖരം, ദ്രവം, ഉഷ്ണം, ചലം എന്നിവ ഭൂമി, വെള്ളം, വായു, അഗ്നി എന്നിവയ്ക്ക് സ്വഭാവമായ പോലെ പുരുഷന്റെ സ്വഭാവമാണ് രോഗം. ഇത് കേട്ട് കാംഗായനൻ എഴുന്നേറ്റു. കാംഗായനൻ പറഞ്ഞു, ശരിയല്ല, സ്വഭാവം നിമിത്തമാണ് ഭാവങ്ങൾക്കും വികാര ശരീരാദികൾക്കും ശുഭാശുഭങ്ങൾക്കും സിദ്ധിയും അസിദ്ധിയുമെങ്കിൽ കൃഷി, വാണിജ്യം, യജ്ഞം മുതലായ കർമ്മങ്ങളിൽ ഫലസിദ്ധിയില്ല എന്ന് വരും. കാരണം സ്വഭാവം കൊണ്ടാണ് എല്ലാം ഉണ്ടാകുന്നതെങ്കിൽ വേറൊരാൾ പോയി കൃഷി ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സ്വഭാവം പോലെ വാദം നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. കൃഷി ചെയ്താലേ, സ്വഭാവം പറഞ്ഞുകൊണ്ടിരുന്നാലൊന്നും ഉണ്ടാവില്ല. കൃഷി ചെയ്യണം, വളമിടണം, എല്ലാം ചെയ്താലേ ഉണ്ടാവും. അതുകൊണ്ട് സ്വഭാവമല്ല. അതുകൊണ്ട് പുരുഷനും രോഗവും സ്വഭാവജന്യമെന്ന് പറയുന്നത് ശരിയല്ല. ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന പ്രജാപതിയാണ് ഈശ്വരനാണ് രോഗകാരണം. അതിനുള്ള യജ്ഞവിധാനത്തിൽ പെട്ടാൽ രോഗം മാറും. ചേതനാചേതനമായ ഈ പ്രപഞ്ചത്തിന്റെ സുഖദുഃഖങ്ങളുടെ എല്ലാം കാരണം പ്രജാപതിയാവും. ലോകത്ത് സമറ്റിക് രീതിയിലുള്ള എല്ലാ മതങ്ങളും രോഗകാരണങ്ങളെ ഇന്ന് തളച്ചിരിക്കുന്ന കുറ്റി കാംഗായനന്റെ കുറ്റി തന്നെയാണ്. അറിയപ്പെടുന്നിടത്തോ പക്ഷെ കാംഗായനന്റെ മതത്തെയും ആത്രേയ ഭിക്ഷു ചോദ്യം ചെയ്തു. നമ്മൾ മുമ്പ് കണ്ട ആത്രേയനല്ല, അധ്യക്ഷനായ ആത്രേയനല്ല, മറ്റൊരാത്രേയൻ. ആത്രേയ ഭിക്ഷു, പ്രജാഹിതം ആഗ്രഹിക്കുന്ന പ്രജാപതി ഈശ്വരൻ ദുർജനങ്ങളെപ്പോലെ തന്റെ പ്രജകളെ ദുഃഖിപ്പിക്കില്ല. ഈശ്വരൻ രോഗം തരില്ല. തന്നാൽ അങ്ങേര്
നേരെ ഈശ്വരനല്ല. അതുകൊണ്ട് നിങ്ങളുടെ വാദം ശരിയല്ല. സർവതിനെയും അനുഗ്രഹിച്ചിരിക്കുന്ന ഈശ്വരൻ എങ്ങനെയാണ് രോഗത്തെ തരുന്നത്? പുരുഷൻ കാലജന്യമാകുന്നു, എല്ലാ രോഗങ്ങളും കാലജന്യമാണ്. ജഗത്ത് കാലാധീനമാണ്, കാലമാണ് എല്ലാത്തിനും കാരണം. കാലമെത്തുമ്പോൾ ഒരു രോഗമില്ലാത്തവനും മരിക്കുന്നുണ്ട്. അതുകൊണ്ട് കാലം തന്നെയാണ് എല്ലാത്തിനും കാരണം. കാലം ജഗത്പക്ഷകനാണ്. ഇങ്ങനെ ഋഷിമാർ തമ്മിൽ തർക്കം മൂത്തു. ഇതിങ്ങനെ വളരെ വിസ്തൃതമാണ്, നമുക്ക് ഇത്രയും മതി. അതിൽ നിന്ന് കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഇന്നും നിലനിൽക്കുന്ന ആശയങ്ങൾ ഇത്രയും മതിയെന്നുള്ളത് കൊണ്ട് ചുരുക്കുക. ഇങ്ങനെ തർക്കം മൂത്തപ്പോൾ അധ്യക്ഷനായ പുനർവസു ആത്രേയൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ വാദപ്രതിവാദം ചെയ്തിട്ട് കാര്യമില്ല. ഓരോരുത്തരും താന്താങ്ങളുടെ വാദം സ്ഥാപിക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷവാദങ്ങളെ ഖണ്ഡിക്കുക മാത്രമാണ്, ചിന്തിക്കുന്നില്ല. പരപക്ഷത്തെ കൊണ്ട് എതിർക്കുകയും സ്വപക്ഷത്തെ സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഇതൊരുതരം അജ്ഞാന അന്ധകാരമാണ്. അറിയേണ്ടതിനെ അറിയാൻ ഇതല്ല വഴി. ആത്മാവ്, മനസ്സ്, രസം, ഷഡ്ധാതുക്കൾ, മാതാപിതാക്കന്മാർ, സ്വഭാവം, കർമ്മം, ബ്രഹ്മാവ്, കാലം മുതലായ ഭാവങ്ങൾക്ക് സമ്പന്നത ഉണ്ടായാൽ ഉത്തമ ഗുണമുള്ള മനുഷ്യനെ ലഭിക്കും, ജനിക്കും. അവയ്ക്ക് ആപത്തു വന്നാൽ പലവിധത്തിലുള്ള രോഗങ്ങളും ഉണ്ടാകും. ഇതെല്ലാം ശരിയാണെന്ന് സമഗ്രമായി ചേർത്ത് വെച്ചു. അവിടെ നിർത്തിയില്ല. അപ്പൊ കാശി രാജാവ് എഴുന്നേറ്റ് ചോദിച്ചു, അല്ലയോ ഭഗവൻ, ഉത്തമ ഗുണനിമിത്തജന്യമായ പുരുഷന്റെ അഭിവൃദ്ധിക്കും വിഗുണനിമിത്തജന്യമായ രോഗങ്ങളുടെ അഭിവൃദ്ധിക്കും എന്താണ് കാരണം? ഒന്ന് ഏറ്റവും സംഗ്രഹിച്ച് മനസ്സിലാകുന്ന ഭാഷയിൽ ഏറ്റവും ലളിതമായി അവിടുന്ന് ഉപദേശിക്കുക, ഉത്തമ ഗുണനിമിത്തജന്യമായ പുരുഷന്റെ അഭിവൃദ്ധിയും വിഗുണനിമിത്തജന്യമായ രോഗങ്ങളുടെ അഭിവൃദ്ധിയും എന്ത് കാരണത്താൽ ഉണ്ടാവും? രണ്ടും പരസ്പര വിരുദ്ധമാണ്. രണ്ടും ഏതിനെ ആശ്രയിച്ചുണ്ടാവും എന്നാണ് ചോദ്യം. അതിന് ആത്രേയൻ, ഭഗവാൻ ആത്രേയൻ പറഞ്ഞു, ഹിതമായ ആഹാരത്തിന്റെ ഉപയോഗം ഒന്ന് മാത്രമാണ് പുരുഷന്റെ അഭിവൃദ്ധിയെ ഉണ്ടാക്കുന്നത്. അഹിതമായ ആഹാരത്തിന്റെ ഉപയോഗം ഒന്ന് മാത്രമാണ് രോഗവൃദ്ധിക്ക് കാരണമായി. ഇവിടെയാണ് നമ്മൾ നേരത്തെ കണ്ട അന്നം സംഹിതയിലേക്ക് ചേർന്ന് കയറി വരുന്നത്. ബാക്കി കാരണങ്ങളെല്ലാം, മനസ്സ്, സ്വഭാവം, മാതാപിതാക്കൾ, മറ്റ് കാര്യങ്ങൾ, ഇവയൊക്കെ അതിൽ നിന്നുൽപ്പന്നമാകുന്നു. അതുകൊണ്ട് പ്രേഷ്ഠ കാരണം അന്നമാണ്. ഇതുകൊണ്ടാണ് പ്രാചീന മാതാപിതാക്കളും പ്രാചീന ആയുർവേദ ആചാര്യന്മാരും നിശ്ചയമായും കൃത്യമായ ഒരാഹാര നിയമം ആദ്യം പാലിപ്പിച്ചത്. കാലാന്തരത്തിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ആഗമനവും യാതൊരു പഥ്യവും നോക്കണ്ട, എന്തും നിങ്ങൾക്ക് കഴിക്കാം, രോഗങ്ങളൊക്കെ ഞങ്ങളിങ്ങ് നുള്ളിയെടുക്കുമെന്നുള്ള ഒരറിവും 50 കൊല്ലം നിലനിന്നപ്പോഴാണ് ഇന്ത്യയുടെ ആഹാര ശുചിത്വം അന്യമായത്. അത് അന്യമായി കഴിഞ്ഞു എന്ന് ഉറപ്പ് കിട്ടിയപ്പോൾ
സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ പുതിയ ഒരാൾ അവതരിച്ചു. ഡയറ്റീഷ്യൻ. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കിട്ടി. പൂർണമായി ഇന്ത്യയുടെ ആഹാര ശുചിത്വം പൂർണമായി ഇന്ത്യൻ ബേസിൽ എടുത്തു കളഞ്ഞുവെന്നും ഇന്ത്യൻ മനസ്സിനെ പാശ്ചാത്യമായി കൊണ്ടുപോകണമെന്നും തീരുമാനിച്ചപ്പോഴാണ് പുതിയ അവതാരമുണ്ടായത്, ഡയറ്റീഷ്യൻ. പക്ഷേ അണ്ണാം മൂത്താലും മരങ്കേറ്റം വിടൂല. ഞാൻ അങ്ങനെ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്നറിയില്ല. എങ്ങനെയൊക്കെ ആയാലും ശരി, സ്വഭാവം കാണിക്കാതിരിക്കില്ല. നായ കടലിലേക്കെടുത്തെറിഞ്ഞാലും അതിനാ വെള്ളം നക്കിയല്ലാതെ കുടിക്കാൻ ഇന്നോളം പറ്റിയിട്ടില്ല. എന്താ ഞാൻ ഈ ഉപമയൊക്കെ പറഞ്ഞേ? ഡയറ്റീഷ്യൻ എഴുതി തരുന്ന ചാർട്ടില് മിസ് മേരി ബിസ്ക്കറ്റ് 4 കമ്പനിയുടെ കാശുകൾ മേടിക്കുന്നത് പ്രകടമാണ്. അല്ലെങ്കിൽ എന്തിനാണ് ബ്രാൻഡിനെ മനസ്സിലായില്ല? അതിൽ നിന്ന് നിങ്ങളുടെ ആഹാരം ശുചിയാവില്ല. ആഹാര ശുചിത്വം അതിൽ നിന്നുണ്ടാവില്ല. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെ ചാർട്ടുകൾ എടുത്ത് നോക്കിയോളൂ. രാവിലെ കഴിക്കേണ്ടതും ഉച്ചയ്ക്ക് കഴിക്കേണ്ടതും വൈകുന്നേരം കഴിക്കേണ്ടതും 4 കഴിക്കേണ്ടതും എഴുതി തരുമ്പോൾ പലതും ബ്രാൻഡഡാണ്. Am I right? നോക്കിയിട്ടില്ല? ചാർട്ട് മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് തോന്നിയവാസം തിന്നെയാ? അപ്പൊ നിങ്ങൾ അവരേക്കാൾ എടുക്കരാ. ഹൃദ്രോഗത്തിനും കിഡ്നിക്കും ഒക്കെ കൃത്യമായി ഈ ചാർട്ട് കിട്ടും. ഈ ചാർട്ടൊക്കെ ഉണ്ടെങ്കിലും ക്രിയാറ്റിൻ കയറിക്കൊണ്ടിരിക്കും. ക്രിയാറ്റിൻ താഴില്ല, ക്രിയാറ്റിൻ കയറും. നിങ്ങൾക്ക് നോക്കാം. അപ്പൊ ആഹാരമാണ് എന്നാണ് അത്രയൻ പറഞ്ഞത്. ഇതിനെ ക്രോഡീകരിച്ച അഗ്നിവേശൻ അത്രയനോട് വീണ്ടും ചോദിച്ചു, അല്ലയോ ഭഗവാൻ, ഹിതവും അഹിതവുമായ ആഹാര പദാർത്ഥങ്ങളുടെ ശരിയായ ലക്ഷണം ഞങ്ങൾ എങ്ങനെ അറിഞ്ഞു? എത്ര ലളിതവും എത്ര മര്യാദാമസ്മണവും എത്ര ഉദാത്തവുമായൊരു പഠനത്തിന്റെ ചിത്രമാണിതെന്ന് നോക്കുക. ഇതൊക്കെ എഴുതിയെടുത്തുകൊണ്ട് പോയി തൊട്ടടുത്തുള്ള ആയുർവേദ ഡോക്ടറെ പോയി കണ്ട് നിങ്ങൾ പഠിച്ചു എന്നുള്ള മട്ടിൽ അവരോട് കയറി തട്ടിക്കയറുകയൊന്നും ചെയ്യരുത്. പിന്നെ അവരെന്നെ തെറി വിളിക്കാൻ ഇടവരുത്. ഇത് നിങ്ങൾ പഠിക്കാൻ മാത്രമാണ് ഞാൻ പറഞ്ഞിരുന്നത്, മറ്റൊരാളെ ഉപദ്രവിക്കാനല്ല.